എസ്ഐ ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാമോ ഒന്ന് 20 പോയിന്റ് സെറ്റ് ഉണ്ട്. 20 പോയിന്റ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിലെല്ലാം കുവൈറ്റ് ഐറ്റംസ് ആണ്, ടർക്കിഷ് കുവൈറ്റ് ഐറ്റംസ് ആണ് ഇതിൽ നോക്കുന്നത്. നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് പരിചയം. നമ്മൾ 20 പോയിന്റ് സെറ്റ് പറഞ്ഞു, അതിൽ നമ്മൾ 4 മാലകളാണ് വരുന്നത്. നമുക്ക് ഓരോ മാലകളായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ മാല വരുന്നത് 20 ഗ്രാം ആണ്. 20 ഗ്രാം എന്ന് പറയുമ്പോൾ 2.5 പവനിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് 3 കളർ ടോണിലാണ് വരുന്നത്. നമ്മളിത് റോഡിയം ഫിനിഷ് ചെയ്തിട്ടുണ്ട്, അതുപോലെ റോസ് ഗോൾഡ് ചെയ്തിട്ടുണ്ട്, യെല്ലോ ഗോൾഡ് ചെയ്തിട്ടുണ്ട്, യെല്ലോ തന്നെ മാറ്റ് ഉണ്ട്, ഗ്ലോസി ഫിനിഷ് ഉണ്ട്, അങ്ങനെ പല കളർ വേരിയേഷനിൽ വരുന്ന നെക്ലസ് ആണ് ഇത് വരുന്നത്. ഇത് 20 ഗ്രാമിൽ മാക്സിമം കാഴ്ചയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മോഡലുകളാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലെല്ലാ കസ്റ്റമൈസേഷനും നമുക്ക് നടക്കുന്നതായിരിക്കും. നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴേക്കുള്ളതിൽ വരാം. ഇത് നമുക്ക് വരിക 16 ഗ്രാം, 2 പവനിൽ വരുന്ന തന്നെയാണ് കേട്ടോ. ഇതും ശരിക്കും നമുക്ക് സെക്കൻഡ് നെക്കും അതുപോലെ ഫസ്റ്റ് നെക്കും ഒക്കെ ആയിട്ട് ഇറക്കിയും കയറ്റും ഇടാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്. ഇത് നമുക്കൊരു റോഡിയം അതുപോലെ നോർമൽ ഗോൾഡ് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പിൽ വരുന്നതാണ്. കുറച്ച് വ്യത്യാസമായിട്ടുള്ള മോഡലാണ് വരുന്നത്. താഴെ നമ്മുടെ ജിമിക്കീരെ അത് കണ്ടിട്ടില്ലേ, ജിമിക്കീരെ ആ ഒരു മകുടം പോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് വരുന്നതാണ് അത് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് നമുക്ക് 20 ഗ്രാമിൻ്റെ നെക്ലസ്. ഇത് നമുക്ക് കുറച്ച് ലെങ്ത്തിൽ വരുന്നതാണ്. സെക്കൻഡ് നെക്കിലേക്ക് പറ്റുന്ന ടൈപ്പാണ്, ഫസ്റ്റ് നെക്കിലേക്ക് പറ്റുന്നതല്ല. സെക്കൻഡ് നെക്ക് അല്ലെങ്കിൽ തേർഡ് നെക്ക് അല്ലെങ്കിൽ കുറച്ചു ഇറക്കിയിടാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്. ഇത് നമുക്ക് 3 കളർ ടോണിലാണ് വരുന്നത്. ഒന്ന് നമ്മൾ ഗ്ലോസി ചെയ്യുന്നത് ഗ്ലോസി ഫിനിഷിലാണ് വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ മാറ്റ് ഫിനിഷ് ഉണ്ട്, റോഡിയം ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ കുവൈറ്റി മാലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 കളർ മിക്സിങ്ങിലായിരിക്കും ഈ മാലകൾ എപ്പോഴും വരിക കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴേക്ക് വരുന്നത് നമുക്ക് നോക്കാം. ഏറ്റവും വലിയ മാല വരുന്നത് ഷോ മാല കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതുവരെ നമുക്ക് 40 ഗ്രാം, അതായത് 5 പവനിൽ വരുന്നതാണ് ഈ മാല വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ മാല നമ്മൾ 20 ഗ്രാമിൽ പറഞ്ഞു, രണ്ടാമത്തെ മാല 16 ഗ്രാം പറഞ്ഞു, മൂന്നാമത്തെ മാല 20 ഗ്രാം പറഞ്ഞു. അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് 5 പവൻ. അങ്ങനെ നമ്മൾ ടോട്ടൽ 13 പവനിലാണ് മാലകൾ വന്നതാണ് കേട്ടോ. നമുക്കപ്പോൾ ഇതിലേക്ക് വരുന്ന വളകൾ പരിചയപ്പെടാം. വളകൾ നമ്മൾ അധികം എണ്ണ ഇതിൽ വെച്ചിട്ടില്ല, കാരണം നമ്മൾ 20 പവൻ്റെ സെറ്റ് എന്ന് പറയുമ്പോൾ മാല തന്നെ 13 പവൻ വന്നു. അപ്പോൾ വള നമുക്ക് അധികം വെക്കാണ്ടാണ് ചെയ്തേക്കണം. അതായത് കൂടുതൽ മാലകൾക്ക് പ്രാധാന്യം കൊടുത്തുള്ള സെറ്റാണ് ചെയ്തേക്കണം. ഇതിൽ ഈ 2 വളകൾ വരുന്നത് ഓരോ പവൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓരോ പവൻ എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം കാഴ്ചയിൽ വരണം ഈ സെറ്റിനോട് മാച്ചാണ്, കുവൈറ്റി മാലയോട് സെറ്റിനോട് മാച്ചാവുന്ന രീതിയിലുള്ള വളകളാണ് വെച്ചേക്കണം. ഈ 2 വള വരുന്നത് ഓരോ പവൻ വെച്ചിട്ടാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വരുന്നത് ഇങ്ങനത്തെ വള വരുന്നത്, അതൊരു 1.5 പവൻ വെച്ചിട്ടുള്ള 2 വളകൾ. ഇത് രണ്ട് ടൈപ്പാണ്. അതെന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ സെറ്റാക്കി ഇടുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഒരേപോലത്തെ വളകൾ അധികം എടുക്കൽ കുറവാണ്. ഈ വീതി കുറവുള്ള വള രണ്ടെണ്ണം ഒരേപോലത്തെ വെച്ചാൽ 2 കൈയിലേക്ക് മാറി മാറിയിട്ട് പോകാനാണ്. മറ്റേ നമ്മൾ വീതി ഉള്ളതാകുമ്പോൾ നമ്മൾ ഒരുമിച്ച് പിന്നിടില്ല, പിന്നീട് എവിടേക്കെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓരോന്നോരോന്നും ഇടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേറെ ടൈപ്പ് മോഡലുകളാണ് വെച്ചേക്കണം. ഇതും ഈ സെറ്റിനോട് മാച്ചായിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാ വളകളും നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരുന്ന കമ്മല് പരിചയപ്പെടാം. കമ്മല് വരാൻ നമുക്ക് 4 ഗ്രാമിലാണ്. ഈ സെറ്റിനോട് മാച്ചായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് സ്റ്റഡ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. സ്റ്റഡ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് തൂക്കം വേണമെങ്കിൽ മാറിയിടാവുന്ന രീതിയിലുള്ളതാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് 4 ഗ്രാം, 1.5 പവനിൽ വരുന്നതാണ് ഇതിൻ്റെ കമ്മല്. ഇനി നമുക്ക് ഇതിലേക്ക് വരുന്ന പാദസരം പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരുന്ന പാദസരം പരിചയപ്പെടാം. പാദസരം വരാൻ നമുക്ക് 1.5 പവനിലാണ് കേട്ടോ. ഈ സെറ്റിനോട് മാച്ചായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പാദസരം എടുത്തേക്കണേ. അത്യാവശ്യം നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഭയങ്കര വ്യത്യാസമായിട്ടുള്ള പാറ്റേൺ ആണെന്നൊന്നും നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇതിൻ്റെ ഒരു ബോൾ കഴിഞ്ഞാൽ പിന്നെ 2 ബോള് വരുന്ന ടൈപ്പിൽ അങ്ങനെ കുറച്ച് വ്യത്യാസമായിട്ടുള്ള പാറ്റേണാണ് ചെയ്തേക്കണേ. ഇത് നമുക്ക് 1.5 പവനിലാണ്, അതായത് 12 ഗ്രാമിലാണ് ഇതിൻ്റെ പാദസരം വരുന്നത്. ഇപ്പോൾ നമ്മുടെ 20 പവൻ സെറ്റ് ഉണ്ടല്ലോ. ഇതിൽ നമ്മൾ 4 മാലകൾ വന്നു, 4 വള വന്നു, 1 ജോടി പാദസരം വന്നു, 1 ജോടി കമ്മൽ വന്നു. എല്ലാം കൂടെ നമുക്ക് 20 പവൻ്റെ സെറ്റാണ് വന്നേക്കുന്നത്. നമ്മുടെ സെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.